ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിക്കോളും, ഞാൻ തന്നെയാണ് എന്റെ ബർത്ത്ഡേക്ക് ഡെക്കറേഷൻ നിർത്തിട്ടാൽ എന്നിട്ടോ. ശരിക്കും ഇത് സർപ്രൈസ് ആയിട്ട് പറ്റുമായിരുന്നു, പക്ഷെ നമ്മുടെ അവിടെ ഒരു ഡോക്ടർ ഇതെല്ലാം കൂടി പൊട്ടിച്ചു. അങ്ങനെ ഞാൻ ഇറങ്ങി, ഞാൻ എന്നിട്ട് ബാക്കിയുള്ളവർക്ക് സർപ്രൈസ് കൊടുക്കുകയാണ് ചെയ്തത്. നെക്സ്റ്റ് എൻ്റെ ഫ്രണ്ട്സിനെയും കൊളീഗ്സിനും എല്ലാം എനിക്ക് അതിനൊരു 2 മാസം മുമ്പ് ചെയ്തിട്ടുള്ള പ്രിപ്പറേഷനായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഞാൻ ഇയാൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞ് ലാസ്റ്റ് നൈസ് എന്നോട് സത്യം പറഞ്ഞു. പിന്നെ ബാക്കി എല്ലാവർക്കും ഞാൻ സർപ്രൈസ് അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ദാ ഇവിടെ ഇതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. ബലൂണെല്ലാം വീർപ്പിച്ച് വയ്ക്കുവാണ്. പിന്നെ എന്താ പറയണേ, നമ്മുടെ ജോസൂട്ടി വന്നിട്ട് ആദ്യമേ തന്നെ വന്ന് ഇതൊക്കെ ചെയറെല്ലാം സെറ്റാക്കി ഒരേ സൈഡിലേക്കാക്കി ടേബിളൊക്കെ റെഡിയാക്കി വെച്ചു. അവർ ഇവിടെ ഇത് ബലൂണ് വീർപ്പിച്ച് അവിടെ ഇത് ബാനർ ഒട്ടിക്കുവാണ് കേട്ടോ. നൈസ് ബാനറൊക്കെ ഓർഡർ ചെയ്തു. ഇത് നൈസിൻ്റെ ഒരു ഫ്രണ്ട് ഇവരൊന്നിച്ചിപ്പോൾ പഠിക്കണേയാണ് കേട്ടോ, കോളേജ് മെയ്റ്റ്സാണ്. അപ്പോൾ അന്നേരത്തേക്കിന് അവർ ലിമറിക്കിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അവരെ കാണണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡെക്കറേഷനൊക്കെ ഭയങ്കര തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴാണ്ടോ ഞാനിത് സംഭവം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയണത്. കാരണം എന്താ പറയുക, ഞാനും പറയാൻ നിന്നില്ല ആരോടും, ഞാൻ അറിഞ്ഞു എന്നുള്ളത്. അവർക്ക് ഞാൻ സർപ്രൈസ് കൊടുത്തു. എനിവേ, എന്തായാലും ഒരു അടിപൊളി ആയിരുന്നു കേട്ടോ. നമുക്കിടെ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. നമുക്ക് അച്ഛു മനു നിങ്ങളെല്ലാവരും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാന്നുള്ളൊരു പരിപാടി കൂടി ഞാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഞാനിപ്പോ നിങ്ങളെല്ലാവരെയും അതിന്റെ നായിക എന്ന് പറയുന്നത് കോലഞ്ചേരി സ്വദേശിയായിട്ടുള്ള ഒരു യുവതിയാണ്. കോലഞ്ചേരി യുവയാക്കോ സാറാമ്മ സാറമ്മല്ലേ അച്ചാമ്മ അച്ചാമ്മ സോറി അച്ചാമ്മ അച്ചാമ്മ ദമ്പതികൾക്ക് ഉണ്ടായ ഒരു മകളാണ് ഇന്നത്തെ നമ്മുടെ കഥാപാത്രം, നമ്മുടെ നായിക. തന്റെ പഠനത്തിന്റെ ഭാഗമായിട്ട് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം IELTS എന്ന കടമ്പ USA, കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ എന്നീ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് IELTS എന്ന കടമ്പ പാസ്സാകാനായിട്ട് ഒരു പരീക്ഷ എടുത്തു നോക്കി. അത് പാസ്സായില്ല. അതിന്റെ നിരാശയിൽ ചെറിയ ചേട്ടൻ ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിനെ കുറിച്ചിട്ടുള്ള കഥ പറയണതാണ് കേട്ടോ. എന്തായാലും അത് മൊത്തം കിട്ടിയിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഷാമ്പെയിൻ പൊട്ടിക്കുന്നത് നിങ്ങളുടെ അടുത്ത് ചേർന്നാണോ? ആ ഗ്യാപ്പിലൂടെ നൈസേട്ടാ, ഇവിടെ എന്തോ നടക്കുന്നു. നൈസേട്ടാ, നിങ്ങള് നിങ്ങളിവിടെ കേൾക്കട്ടെ, കേൾക്കട്ടെ, വീഡിയോ കേട്ടോ. കേട്ട് വെട്ടോണ്ട് വെട്ടോണ്ട്. അപ്പൊ നമ്മുടെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് എല്ലാരും വീട്ടിൽ പോവാണ്. അപ്പൊ കുറച്ചു പേര് നമ്മുടെ വീടൊക്കെ വന്ന് അവര് 3 മണിയൊക്കെ ആയിട്ടോ പോയത്. ബാക്കി കുറെ പേർക്ക് ഡ്യൂട്ടിക്ക് ഉള്ളവങ്ങണ്ട് അവര് പോയായിരുന്നു. അപ്പൊ നമ്മുടെ പാർട്ടി ഇവിടെ വൈൻഡ് അപ്പ് ചെയ്തു. അപ്പൊ ഇത് എനിക്ക് കിട്ടിയ കാർഡ്സും ഗിഫ്റ്റും ഒക്കെ ആണ് കേട്ടോ. കുറേയും കാർഡ്സ് കിട്ടിയായിരുന്നു, കണ്ടില്ലേ? കുറേ ഫ്ലവറും ഗിഫ്റ്റ്സും കുറേ സാധനങ്ങൾ കിട്ടി കേട്ടോ. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർഡാണ് കേട്ടോ ഈ 40 ഒരു 2-3. അത് 1983 എന്ന് പറഞ്ഞിട്ട് എഴുതിയ എല്ലാ കാർഡും ഇഷ്ടമാണ്. പക്ഷേ ആ കാർഡിന് ഒരു പ്രത്യേകത കേട്ടോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ കാർഡ്. 1983 ജനിച്ചവരുടെ ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞേക്കണം. എല്ലാവരും അടിച്ചു കുളിച്ചു, ശരിക്കും അടിപൊളിയായിരുന്നു. പിന്നെ എന്താ, പിന്നെ സ്പെഷ്യൽ താങ്ക്സ് ഡൺവിൽ ഫാമിലിയിൽ. ഇവിടെ ഞങ്ങൾക്ക് ഡൺവിൽ ഫാമിലി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പാണ് കേട്ടോ. ഡൺവിൽ അവിടുത്തെ ഗ്രൂപ്പിലുള്ള അവർക്കാണ്ടോ സ്പെഷ്യൽ താങ്ക്സ്. അവർക്കൊരു സ്പെഷ്യൽ താങ്ക്സ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാസ്റ്റ് അവിടെ എല്ലാം ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും അവർ അവരെ ആണുങ്ങളോ പെണ്ണുങ്ങളോ ആരും തിന്നില്ല.
ആണുങ്ങളാണ് അവർക്ക്. ജോ ചെറിയാഞ്ചേട്ടൻ എന്താ പറയുക, സ്പെഷ്യലായിട്ട് ഇൻട്രൊഡക്ഷൻ കൊടുക്കാനും പിന്നെ എന്താ പറയുക ക്ലീൻ ചെയ്യാനൊക്കെ ചെറിയാഞ്ചേട്ടന് ആണ് കൂടിയിട്ടോ. പിന്നെ ബാക്കിയെല്ലാ ആണുങ്ങളും ജോഡിൻ നമ്മുടെ ജോബി സുനിൽ അവരാണുങ്ങളെല്ലാവരും ആരെങ്കിലും പേരൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ പറഞ്ഞത് ഈ കാർഡാണ് കേട്ടോ. അപ്പോൾ അവരാണ് ക്ലീൻ ചെയ്യാൻ എല്ലാത്തിനും നിന്നത്. അവർക്കായിട്ട് സ്പെഷ്യൽ താങ്ക്സ് കേട്ടോ. ഒത്തിരി ലാസ്റ്റ് വരെ നിന്ന് ക്ലീൻ ചെയ്യാനൊക്കെ കൂടിയാണ്.